ഞാൻ പുതിയതായി വാങ്ങിയ സാംസങ് ഗാലക്സി S23 അൾട്ര മൊബൈലിൻ്റെ അൺബോക്സിംഗ് ആണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഈ മൊബൈൽ ഫോൺ ഞാൻ വാങ്ങിയിരിക്കുന്നത് UAE-യിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പണ്ടൊക്കെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫോണുകൾ വാങ്ങുമ്പോൾ കിട്ടുന്ന പോലെയുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ബോക്സ് ഒന്നും അല്ല ഇത്. ഒരു സിമ്പിൾ പാക്കിംഗ് ആണ്. ഇതിൻ്റെ മോഡൽ നമ്പർ SM-S918B. ഈ ഫോണ് മെയ്ഡ് ഇൻ വിയറ്റ്നാം ആണ്. ഗ്രീൻ കളറാണ് ഞാൻ വാങ്ങിയത്. ഞാൻ മുൻപ് ഉപയോഗിച്ചിരുന്ന ഫോണുകളേക്കാൾ വളരെ കൂടുതൽ ഭാരവും വലിപ്പവും ഈ ഫോണിനുണ്ട്. ഡിസൈനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നല്ല ബിൽഡ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ക്യാമറകളുടെ പൊസിഷനിങ് ഒക്കെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വലിപ്പം കൂടുതലുള്ളതുകൊണ്ട് കയ്യിൽ പിടിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഡിസൈൻ ലെവലിൽ മറ്റ് കുഴപ്പങ്ങളൊന്നും പറയാനില്ല. ഈ ഫോണിൻ്റെ കൂടെ ബിൽറ്റിൻ ആയിട്ട് S Pen വരുന്നുണ്ട്. ബോട്ടം സൈഡിലാണ് ഇത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എജക്റ്റായി വരും. യൂസ് ചെയ്തതിന് ശേഷം അതുപോലെ തന്നെ ഇൻസേർട്ട് ചെയ്ത് ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. 120 Hz റിഫ്രഷ് റേറ്റോട് കൂടിയ AMOLED 6.8 ഇഞ്ച് ഡിസ്പ്ലേ ആണ് ഈ ഫോണിനുള്ളത്. ഇനി നമുക്ക് ഫോൺ കൂടാതെ മറ്റെന്തൊക്കെ ഈ ബോക്സിലുണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ കൂടെ ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് വരുന്നുണ്ട്. ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല. സിം എങ്ങനെ ഇൻസേർട്ട് ചെയ്യാമെന്നും കുറച്ച് സേഫ്റ്റി ഇൻഫർമേഷൻസും മാത്രം. പിന്നെ ഉള്ളത് ഒരു C-type USB കേബിളാണ്. ചാർജറൊന്നും ഇതിൻ്റെ കൂടെ വരുന്നില്ല. ഇത്രയും കാശ് കൊടുത്ത് വാങ്ങുന്ന ഒരു ഫോണിൻ്റെ കൂടെ ഒരു ചാർജർ ഉൾപ്പെടുത്തേണ്ടതാണ്. പിന്നെയുള്ളത് ഒരു സിം ഇജക്ഷൻ പിന്നാണ്. ആകെ ഇത്രയും കാര്യങ്ങളാണ് സാംസങ്ങിൻ്റെ ഈ ഹൈ എൻഡ് ഫോണിൻ്റെ കൂടെ അവർ തരുന്നത്. ഇതിൽ സിം ഇടുവാനും എജക്റ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് ഈസി ആയി പറ്റും. ഇനി നമുക്ക് ഈ ഫോൺ ഓൺ ആക്കി നോക്കാം. ഓൾഡ് ഫോണിൽ നിന്നും ഈസിയായി ഡാറ്റ നമുക്ക് ഈ ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ടച്ചൊക്കെ വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.